ಭರವಸೆಯೊಂದಿಗೆ ನಂಬಿಕೆಯ ವೈವಿಧ್ಯ ವಿನ್ಯಾಸದ ಚಿನ್ನ ಬೆಳ್ಳಿಯ ಸಿದ್ಧ ಮತ್ತು ತಯಾರಿಸಿಕೊಡುವ ಆಭರಣದ ಮಳಿಗೆ ಯುನಿಕ್ ಜ್ಯುವೆಲರಿ. ಯುನಿಕ್ ಗೋಲ್ಡ್ ಆ್ಯಂಡ್ ಸಿಲ್ವರ್ ಜ್ಯುವೆಲರಿ, ಹೊಸಂಗಡಿ. ತುಳುನಾಡಿನ ಅಪ್ರತಿಮ ಕಮ್ಯುನಿಸ್ಟ್ ನಾಯಕ, ಸ್ವಾತಂತ್ರ್ಯ ಸಮರ ಸೇನಾನಿ, ಮಾಜಿ ರಾಜ್ಯಸಭಾ ಸದಸ್ಯರು, ಮಾಜಿ ಶಾಸಕ, ಮಾಜಿ ನೀರಾವರಿ ಸಚಿವರೂ ಆದ ಡಾಕ್ಟರ್ ಎ ಸುಬ್ಬರಾವ್ ಅವರ 21ನೇ ಚರಮವಾರ್ಷಿಕ ಅವರ ನಿವಾಸದಲ್ಲಿ ನಡೆಯಿತು. ಸುಬ್ಬರಾವ್ ಅವರ ಪುತ್ರ ನ್ಯಾಯವಾದಿ ಅಜಿತ್ ಕುಮಾರ್ ಧ್ವಜಾರೋಹಣಗೈದರು. ಸಿಪಿಐ ಮಂಜೇಶ್ವರ ಮಂಡಲ ಕಾರ್ಯದರ್ಶಿ ಜಯರಾಮ್ ಬಲ್ಲಂಗುಡೆಲು ಪುಷ್ಪಾರ್ಚನೆ ನೆರವೇರಿಸಿದರು. ಬಳಿಕ ಮಜ್ಬೈಲ್ ಸೇವಾ ಸರ್ಕಾರಿ ಬ್ಯಾಂಕ್ ಸಭಾಂಗಣದಲ್ಲಿ ನಡೆದ ಸಂಸ್ಮರಣಾ ಸಮ್ಮೇಳನವನ್ನು ಸಿಪಿಐ ರಾಜ್ಯ ಸಹ ಕಾರ್ಯದರ್ಶಿ ಶಾಸಕ ಇ ಚಂದ್ರಶೇಖರನ್ ಉದ್ಘಾಟಿಸಿದರು. ಜಯರಾಮ್ ಬಳ್ಳಂಗುಡೆಲ್ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ಸಿಪಿಐ ಜಿಲ್ಲಾ ಕಾರ್ಯದರ್ಶಿ ಸಿಪಿ ಬಾಬು, ರಾಜ್ಯ ಸಮಿತಿ ಸದಸ್ಯರಾದ ಗೋವಿಂದನ್ ಪಳ್ಳಿಕಾಪಿಲ್, ಟಿ ಕೃಷ್ಣನ್, ಮಾಜಿ ಶಾಸಕರಾದ ಎಂ ಸುಗುಮಾರನ್, ಸುಬ್ಬರಾವ್ ಪುತ್ರ ನ್ಯಾಯವಾದಿ ಅಜಿತ್ ಕುಮಾರ್, ಜಿಲ್ಲಾ ಸಮಿತಿ ಸದಸ್ಯರಾದ ಸುಂದರಿ ಆರ್ ಶೆಟ್ಟಿ, ರಾಮಕೃಷ್ಣ ಕಡಂಬಾರ್, ಎಐವೈಎಫ್ ಜಿಲ್ಲಾ ಅಧ್ಯಕ್ಷ ಅಜಿತ್ ಎಂಸಿ ಲಾಲ್ಬಾಗ್ ಮೊದಲಾದವರು ಮಾತನಾಡಿದರು. ಡಾಕ್ಟರ್ ಸುಬ್ಬರಾವ್ ಜಿಂದಾಬಾದ್. 21ನೇ ಚರಮವಾರ್ಷಿಕ ಜಿಂದಾಬಾದ್. 21ನೇ ಚರಮವಾರ್ಷಿಕ ಜಿಂದಾಬಾದ್. ഇൻക്ലാബ് ജിന്ദാബാദ്. മഞ്ചേശ്വര മേഖലയിലെ മാത്രമല്ല, ഈ കേരളത്തിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ഡോക്ടർ. പക്ഷെ മഞ്ചേശ്വരത്തിൻ്റെ എല്ലാമാണ് ഡോക്ടർ. അങ്ങനെയുള്ള ഡോക്ടർ സുബ്ബറാവുവിൻ്റെ സ്മാരകം ഇവിടെ ഉണ്ടാക്കണമെന്ന ദൃഢനിശ്ചയവുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. അങ്ങനെ തീരുമാനിച്ചാൽ അത് തീർച്ചയായും സാധിക്കും. അതാണ് എനിക്ക് ആമുഖമായി ഈ ദിവസത്തിൽ പറയാൻ. പിന്നെ ഡോക്ടർ സുബ്ബറാവുവിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ഏതാണ്ട് എല്ലാവർക്കും, മഹാഭൂരിപക്ഷം ആളുകൾക്ക് പറയാം. വളരെ ചെറുപ്പക്കാരെ ഇപ്പോൾ ഡോക്ടർ 21ാമത് ജന്മദിനം എന്ന് പറഞ്ഞാൽ ഒരു 10-30 വയസ്സിൻ്റെ അകത്ത് താഴെയുള്ളവർക്ക് ചിലപ്പോൾ അത്ര എന്ന് അറിയണമെന്നില്ല. അവർക്ക് 5-10 വയസ്സാകുന്നതിനിടയിൽ ഡോക്ടർ മരിച്ചു പോയതുകൊണ്ട്. പക്ഷേ അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞ പോലെ ഒരു കാര്യമുണ്ട്. നമ്മാരെയും ഗാന്ധിനെ കണ്ടില്ല. ഗാന്ധിജീനെ കുറിച്ച് അറിയാത്ത ആരെങ്കിലും ഇതിനെ കണ്ടിട്ട് അതിൻ്റെ കാര്യം പറയുന്നത് എന്താ എൻ്റെ കാര്യം? അങ്ങനെയുള്ള ചില വ്യക്തികൾ ജീവിച്ചിരുന്നെന്നും അവർ രാജ്യത്തിനോ സമൂഹത്തിനോ ജനങ്ങൾക്കോ വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചവരാണ്. ചരിത്രം ആർക്കും അറിയില്ല. ആ 20 വയസ്സ് 30 വയസ്സായവർക്ക് സുബ്ബറാവുവിൻ്റെ മകൻ ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.